കോഴിക്കോട് തിരോധാനത്തിന്റെ ചുരുളഴിക്കാൻ ബുദ്ധിമുട്ടുകയാണ് പോലീസ്. കോഴിക്കോട് റിയൽ എസ്റ്റേറ്റ് വ്യവസായിയായി കാണാതായ കേസിൽ മൊബൈൽ ടവർ ഡംബ് പരിശോധനയ്ക്കൊരുങ്ങി അന്വേഷണ സംഘം. മുഹമ്മദ് ആട്ടൂരിനെ കാണാതായ സ്ഥലത്തെയും മൊബൈൽ ഫോൺ ലൊക്കേഷൻ കാണിച്ച മറ്റ് സ്ഥലങ്ങളിലെയും ടവറുകളിലൂടെ കടന്നുപോയ മുഴുവൻ ഫോൺ വിളികളും പരിശോധിക്കുകയാണ് പോലീസിന്റെ ലക്ഷ്യം. ഇതിനായി ഡിജിപിയുടെ അനുമതിക്ക് കാത്തിരിക്കുകയാണ്. ബാലുശ്ശേരി എരമംഗലം സ്വദേശി മുഹമ്മദ് ആട്ടൂരിന്റെ തിരോധാന കേസിലാണ് പോലീസിന്റെ പുതിയ നീക്കം. ഓഗസ്റ്റ് 22 ഇയാളെ കാണാതായ സ്ഥലത്തെയും മൊബൈൽ ഫോൺ ലൊക്കേഷൻ കാണിച്ച മറ്റ് സ്ഥലങ്ങളിലെയും ടവറുകളിലൂടെ കടന്നുപോയ ഫോൺ വിളികളാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. ഇത്തരം പരിശോധനയ്ക്ക് ഡിജിപിയുടെ അനുമതി ആവശ്യമാണ്. ഇതുവരെ കേസിൽ നിർണായക വിവരങ്ങൾ ലഭിക്കാത്ത പശ്ചാത്തലത്തിലാണ് പ്രദേശത്തെ മുഴുവൻ ഫോൺ വിളികളും പരിശോധിക്കാൻ പോലീസ് ഒരുങ്ങുന്നത്. നിലവിൽ വൻകിട വ്യാപാര വ്യവസായ പ്രമുഖരുൾപ്പെടെ 500 പേരെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. ഇതുകൂടാതെ 180 പേരുടെ മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തു. മുഹമ്മദ് ആട്ടൂരിന്റെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഇയാളുമായി പണമിടപാട് നടത്തിയവരുടെ പട്ടികയും പോലീസ് തയ്യാറാക്കി. നിലവിൽ ടൗൺ അസിസ്റ്റന്റ് കമ്മീഷണർ പി ബിജുരാജിന്റെ നേതൃത്വത്തിൽ 14 അംഗ സംഘത്തിനാണ് കേസന്വേഷണ ചുമതല. 24 കോഴിക്കോട്.